ഭിന്നശേഷിക്കാരോട് അർദ്ധരാത്രിയിൽ കെ എസ് ആർ ടി സിക്കാരുടെ ക്രൂരത. യാത്രക്കാരനായ കൊടകര സ്വദേശി വല്ലപ്പാടി മാടമ്പത്ത് പ്രദീപ് എന്ന ഭിന്നശേഷിക്കാരനെ അർദ്ധരാത്രി കെ എസ് ആർ ടി സി അധികൃതർ ബസ് സ്റ്റോപ്പിൽ നിർത്താതെ 1.5 കിലോമീറ്റർ മാറി ഇറക്കിവിട്ടു. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നും വഴിക്കടവിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് ക്രൂരമായ നിയമലംഘനം നടത്തിയത്. അർദ്ധരാത്രിയിൽ യാത്രക്കാരൻ ആവശ്യപ്പെടുന്നിടത്ത് വാഹനം നിർത്തി കൊടുക്കണമെന്ന സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നും വഴിക്കടവിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് കൊടകരയിൽ വെച്ച് ഭിന്നശേഷിക്കാരനായ യുവാവിനോട് നിയമലംഘനം നടത്തിയത്. കായംകുളത്ത് നിന്നും കൊടകരയിലേക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുകയായിരുന്നു യുവാവ്. മാത്രമല്ല, കൊടകര ടൗൺ കേന്ദ്രീകരിച്ച് ഇറങ്ങേണ്ട യാത്രക്കാർക്കായി ദേശീയപാതാധികൃതർ ഒരുക്കിയ സർവീസ് റോഡിലൂടെ പോകാതെ മേൽപ്പാലം വഴിയാണ് ബസ് യാത്ര ചെയ്തത്. ഇത് കടുത്ത നിയമലംഘനം തന്നെയാണെന്ന് നാട്ടുകാരും ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം കൊടകരയിൽ ഇറങ്ങേണ്ട വല്ലപ്പാടി മാടമ്പത്ത് പ്രദീപിനെ ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാറി നിർത്തി ഇറക്കിവിട്ടതും മനുഷ്യാവകാശ ലംഘനമാണ്. ഭിന്നശേഷിക്കാരനായ യുവാവ് ഏറെ പണിപ്പെട്ടാണ് പിന്നീട് കൊടകരയിലേക്ക് എത്തിപ്പെട്ടത്. രാത്രികാലങ്ങളിൽ ഇരുവശങ്ങളിലേക്ക് പോകുന്ന കെ എസ് ആർ ടി സി ബസ്സുകൾ പലപ്പോഴും സർവീസ് റോഡിലൂടെ പ്രവേശിച്ച് ബസ് സ്റ്റോപ്പിൽ കയറുന്നില്ല എന്നുള്ള ആക്ഷേപവും പരക്കെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ മാവലിക്കരയാണ് താമസിക്കുന്നത്. അവിടെ വെള്ളം കഴിച്ചത് ഇന്നലെ വൈകുന്നേരം ഒരു 7 മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കായംകുളം സൂപ്പർ ഫാസ്റ്റിലാണ് കയറിയത്. കായംകുളം നിന്ന് വഴിക്കടവ് ബസ്സിൽ വരുന്ന വഴിക്ക് എന്നെ കൊടകര പാലത്തിൻ്റെ താഴത്താണ് സ്റ്റോപ്പ്. അതിന് മേളിൽ കൂടെ പോയി അപ്പുറത്താണ് അവർ നിർത്തിയത്. അത് വരുന്ന വഴിക്ക് എന്നെ ഒരാ പുരട്ടിയിൽ സിഗ്നൽ തെറ്റിച്ചതിന് ഒരു ചാർജൊക്കെ അവർക്ക് എഴുതി കൊടുക്കണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ അവർ ചാലക്കുടി സ്റ്റാൻഡിലും കയറിയില്ല. നമ്മളൊരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ നമ്മുടെ സൗകര്യം പ്രകടപ്പോൾ അച്ഛനോട് ഞാൻ ഒന്ന് കൊടകര നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആള് പാലത്തിൻ്റെ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ അപ്പുറത്തെ കൊണ്ടുവരക്കത്. ഇത് ഇപ്പോൾ വരാൻ പറ്റാത്ത അല്ലെങ്കിൽ മൊബൈൽ വിളിക്കാനോ അല്ലെങ്കിൽ ചാർജ് ഇല്ലാത്ത ഒരു എന്തെങ്കിലും അവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അറിയിക്കാൻ പറ്റില്ല. ബുദ്ധിമുട്ടില്ല. അത് ബാക്കിയുള്ളവർക്ക് ഇനി ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. മീഡിയ ടൈം കൊടകര.